Hi guys, Assalamu alaikum. Welcome back to ഫൈസൽ ടേസ്റ്റി കുക്കിംഗ്. നമ്മുടെ ഇന്നത്തെ റെസിപ്പി മുട്ട ബോണ്ട. അത് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നമുക്ക് പരിചയപ്പെടാം. മുട്ട ബോണ്ട തയ്യാറാക്കാൻ വേണ്ടി 4 പുഴുങ്ങിയ മുട്ട എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് ഒന്ന് ഉരച്ചെടുക്കുക. ഉരച്ച് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയെടുത്തത് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു 4 പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞെടുത്തത്, ഒരു 4 സവാള ചെറുതായി അരിഞ്ഞെടുത്തത് കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ സാദാ മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോകൾ ആദ്യം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുവാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ കുഴച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയൊരു കപ്പിൽ മൈദ കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉള്ളീൻ്റെയും ഈ മസാലേൻ്റെ എല്ലാം കൂടിയിട്ടുള്ള വെള്ളം ഉണ്ടാവും. ഇതേപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ബോളുകളാക്കിയിട്ട് മാറ്റി വെക്കുക. ചെറിയ ചെറിയ ബോളുകളാക്കി നിങ്ങൾക്ക് ഏതാണ് സൈസ് വേണ്ടത് ആ സൈസിൽ വേണം ബോളുകളാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇതേപോലെ എല്ലാം ബോളുകളാക്കിയിട്ട് എടുക്കാം. ചെറിയ ചെറിയ ബോളുകളാക്കി എടുത്തതിന് ശേഷം കുറച്ച് റസ്ക് പൊടി കൂടി എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു ബാറ്റർ കൂടി തയ്യാറാക്കാനുണ്ട്. അതിനായി ഒരു 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളകും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിൽ മുക്കിയിട്ട് മാറ്റി വെക്കും. കട്ട്ലേറ്റെല്ലാം എങ്ങനെയാണോ പൊടി മുക്കി മാറ്റി വെക്കുന്നത് അതേപോലെ തന്നെയാണ് ഇതും പൊടി മുക്കിയിട്ട് മാറ്റി വെക്കേണ്ടത്. അപ്പോൾ നമ്മളിതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിനു ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഓയിൽ ചൂടായതിനു ശേഷം വേണം നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓയിൽ നല്ല ചൂടുവാണോ. നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ മുട്ട ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മളെ ജോലി തിരക്കിനിടയിൽ ചെയ്യുന്ന ഓരോരോ വീഡിയോ ആണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല റെസിപ്പിയുമായി കാണും വരെ നിങ്ങളിൽ നിന്നും വിട വാങ്ങുന്നു.